ഇവനെന്തീ കാണിക്കുന്നത്? ബൈ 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 ബൈ. പുരാതന കാലത്ത് നിന്ന് ആരും ഇത്ര നേരമായിട്ട് ഇന്ന് ഞാനും കുട്ടാപ്പി കൂട്ടിയിട്ട് രാവിലെ തന്നെ ഓട്ടോയിൽ കയറി പോകുന്നത് കയാക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ അഴിമാവിൽ 6:30 സ്ലോട്ടാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കയാക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് 6 മണിക്ക് ഓട്ടോയിൽ കയറി ഇരിക്കുന്നതാണ് ഞങ്ങൾ. കുട്ടാപ്പിയാണ് ഗൂഗിൾ മാപ്പ് നോക്കി വഴി പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നത്. അങ്ങനെ പോയി ഞങ്ങളുടെ ഓട്ടോ ചേട്ടൻ അവസാനം തൃപ്രാർ അമ്പലത്തിൻ്റെ അമ്പലക്കുളത്തിൽ കൊണ്ടാക്കി തന്നു ഞങ്ങളെ. പിന്നെ അവിടെ നിന്ന് വഴിയൊക്കെ ചോദിച്ച് നമ്മുടെ ലൊക്കേഷൻ എത്തുന്ന സമയത്ത് 7 മണി കഴിഞ്ഞായിരുന്നു. നമ്മുടെ ടീമിലുണ്ടായിരുന്ന ബാക്കി എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു അവരൊക്കെ. അങ്ങനെ നമ്മളിവിടെ എത്തി ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടതിന് ശേഷം നമുക്ക് ചെറിയൊരു ഗൈഡൻസ് ക്ലാസ് ഉണ്ടായിരുന്നു, എങ്ങനെയാണ് തുഴയേണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു വാം അപ്പ് സെഷനും കൂടി. എന്നിട്ടാണ് നമ്മൾ തുഴയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം ഞാനും കുട്ടാപ്പിയും കൂടി ഒരൊറ്റ ബോട്ടിൽ പോകാമെന്നുള്ള പ്ലാനായിരുന്നു. കാരണം നമ്മൾ ഒരാഴ്ച മുന്നേ കയാക്കിങ്ങിനൊക്കെ പോയ വീഡിയോ ഒക്കെ ഇട്ട ആൾക്കാരാണല്ലോ. പിന്നെ നമുക്ക് തോന്നി ബുദ്ധിയും വിവരമുള്ള ആരെങ്കിലും കൂടെ കൂട്ടുന്നതായിരിക്കും ബെറ്റർന്ന്. അങ്ങനെ നമ്മൾ രണ്ടുപേരും സെപ്പറേറ്റ് ബോട്ടിൽ കയറാൻ ചെയ്തത്. അപ്പോൾ ആദ്യം നമ്മൾ ബോട്ടിൽ കയറിയ സമയത്തൊന്ന് സെറ്റായി വരാൻ കുറച്ച് സമയം എടുത്തായിരുന്നു. കാരണം ആ ബോട്ടൊന്നും നമുക്കൊന്ന് മാനേജ് ചെയ്ത് വരണമല്ലോ. പിന്നെ അങ്ങനെ സെറ്റായപ്പോൾ നമ്മൾ നല്ല സ്പീഡിൽ തുഴയാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. നല്ല ആവേശമായിരുന്നു ആദ്യത്തെ 10 മിനിറ്റ്. പിന്നെ പോകെ നമ്മുടെ ആവേശമൊക്കെ കുറഞ്ഞു വന്നു തുടങ്ങി. നമുക്ക് കൈ വേദനിച്ചു തുടങ്ങി, നന്നായിട്ട് വിശന്നു തുടങ്ങി. അങ്ങനെ നമുക്ക് ചെറുതായിട്ട് ബോറടിച്ചു തുടങ്ങി. നമ്മൾ ശരിക്കും പറഞ്ഞാൽ തുഴയുന്ന സമയത്ത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള കുറച്ച് സ്പോട്ടുകൾ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പം നമ്മളവിടെ എല്ലാ സ്പോട്ടിലും റെസ്റ്റ് ചെയ്തിട്ടാണ് എത്തിയത്. അങ്ങനെ തുഴഞ്ഞ് നമ്മൾ അതിരപ്പിലെത്തി ഗൈസ്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ഈ വെള്ളം കെട്ടി നിർത്തുന്ന ബണ്ട് പോലത്തെ എന്തോ സെറ്റപ്പ് ആണെന്നാണ് തോന്നുന്നത്. അങ്ങനെ അവിടെ ടച്ച് ചെയ്തിട്ട് നമ്മൾ വീണ്ടും തിരിച്ച് നമ്മൾ വന്ന വഴി തുഴയാണ്. ഇനി നമ്മൾ പോകുന്നത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലോട്ടാണ്. ഇവിടെ ഭയങ്കര നാരോ ആയിട്ടുള്ള വഴിയാണ്. ഒരു ബോട്ടിനെ അറ്റ് എ ടൈം ഇതിലൂടെ പോകാനായിട്ട് പറ്റുള്ളൂ. ഈ ഒരു റൂട്ടിലെത്തിയപ്പോൾ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. രണ്ട് സൈഡിലും മുഴുവൻ മരങ്ങളും ചെടികളൊക്കെ വളർന്നു നിന്നിട്ട് ഒരു കാടിൻ്റെ ഫീലിംഗ് ആയിരുന്നു. നമ്മുടെ ഇംഗ്ലീഷ് മൂവീസിലൊക്കെ ഈ അനക്കോണ്ടയും മുതലൊക്കെ പിടിക്കാൻ പറ്റുന്ന ലൊക്കേഷനൊക്കെ ഉണ്ടല്ലോ, അതുപോലെയൊക്കെ എനിക്ക് തുഴയുന്ന സമയത്ത് ഫീൽ ചെയ്തത്. അങ്ങനെ നമ്മളെല്ലാവരും നല്ല ചില്ലായിട്ട് തുഴയാണ്. ഇനി നമുക്കൊരു അടി പോലും തുഴയാൻ പറ്റില്ല എന്ന് മനസ്സിലായപ്പോൾ നമ്മുടെ ആശ നമുക്ക് ഫുഡ് തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന പാക്കേജിൽ ഓൾറെഡി കോംപ്ലിമെൻ്ററി ആയിട്ട് ചായയും സ്നാക്സും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാലത്തിൻ്റെ അടിയിൽ നമ്മളെല്ലാവരും സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നല്ല ചായയും പഴംപൊരിയൊക്കെ കഴിച്ച് എനർജി ആയതിനു ശേഷം നമ്മൾ വീണ്ടും തുഴയാൻ വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാറ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ടീമിലുള്ള ബാക്കി മെമ്പേഴ്സിനെ നമുക്ക് അറിയില്ല, പക്ഷെ അവർക്ക് നമ്മൾ ഇപ്പോഴാണ് പരിചയപ്പെടുന്നത്. ബട്ട് നല്ല വൈബായിരുന്നു അവരുടെയൊക്കെ കൂടെ. നമ്മൾ കയാക്കിംഗ് ബുക്ക് ചെയ്ത ദിവസം അമാവാസി ആയതുകൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തുഴയാനായിട്ട് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തായിരുന്നു. കാരണം വെള്ളം കുറച്ചായിരുന്നു. അത് മാത്രമല്ല ഈ മരങ്ങളുടെ ഈ കൊമ്പുകളൊക്കെ വെള്ളത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു നമുക്ക് തുഴയാനായിട്ട്. അങ്ങനെ തുഴഞ്ഞ് ഞങ്ങളൊരു സ്ഥലത്ത് സ്റ്റക്കായിപ്പോയി. കാരണം ഒന്നാമത് വെള്ളം വളരെ കുറവായിരുന്നു, പിന്നെ നല്ല രീതിക്ക് ചെളി ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഗൈഡ് വന്നിട്ട് അവിടെ നിന്ന് നമ്മൾ ഇറങ്ങി തള്ളി രക്ഷപ്പെടുത്തുകയാണ്. പിന്നെ നമ്മൾ വീണ്ടും ഇതിൽ തുഴഞ്ഞ് അങ്ങനെ കുറച്ച് വെള്ളമുള്ള ഒരു ഏരിയയിലേക്ക് കടക്കുകയാണ്. ഇവിടെ എത്തിയപ്പോൾ നല്ല രസമായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് ഉണ്ടാകുന്ന ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ ഒഴുകുന്ന വെള്ളത്തിന് ഓപ്പോസിറ്റാണ് തുഴയേണ്ടിയിരുന്നത്. അതുകൊണ്ട് നല്ലോണം എനർജി പ്രയോഗിച്ച് നല്ല എഫേർട്ട് ഇട്ട് തുഴയേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വോട്ട് എവർ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ ഒരു കയാക്കിങ്. നമുക്ക് 3 മണിക്കൂറാണ് ഈ ഒരു പാക്കേജിൽ ഉണ്ടായിരുന്നത്, പക്ഷേ 3 മണിക്കൂർ കൂടുതൽ നമ്മൾ തുഴഞ്ഞിട്ടുണ്ടായിരുന്നു. ഓൾ ഓവർ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.